ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് മാവ് കുഴക്കുകയോ മസാല വഴറ്റിയെടുക്കുകയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് കുനാഫ ഡോ കുറച്ച് സമയം മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് പുറത്തെടുത്തിട്ട് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ കുറച്ച് കട്ടയായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് പിച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ സാധാരണ നമ്മൾ കുനാഫ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കലാണ്. അപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നീളത്തിലുള്ള പീസുകളാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ തണുപ്പ് നന്നായിട്ട് പോയതിന് ശേഷം ചെയ്യുക കേട്ടോ. അതുപോലെ ഇത് ഒരുപാട് സമയം നമ്മളിങ്ങനെ ഓപ്പണായിട്ട് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബലം വെക്കും. അത് കാരണം തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കി ഒന്ന് കവർ ചെയ്ത് വെക്കാവും നന്നാവുക. അല്ലെങ്കിൽ പിന്നെ എടുക്കുമ്പോൾ ശരിക്കും നമുക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. അതിങ്ങനെ പൊട്ടിപ്പോവും. ഇനി ഞാനൊരു 50 ഗ്രാം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ആവും ഉണ്ടാവുക. അപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കോൺ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ബട്ടറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ബട്ടറോ നെയ്യോ എടുക്കുക. വെറും ഓയിലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. എന്നിട്ടത് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുനാഫ ഡോ നന്നായിട്ടൊന്ന് കുറച്ച് നമ്മുടെ ഓയിലും ബട്ടറിൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ചിട്ട് ഒന്ന് അടർത്തിയെടുക്കുക. നമുക്ക് ഓരോ നൂലായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുക്കുക കേട്ടോ. അങ്ങനെ പൊട്ടി പോവാണ്ട് ചെയ്താൽ മതി. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളത് കാരണം തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ പുറത്ത് ഓപ്പണായിട്ട് വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബലം വെച്ചിട്ടാവും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കരുത്, നിങ്ങൾ കവർ ചെയ്തിട്ട് തന്നെ വെക്കുക ബാക്കിയുള്ളത്. അപ്പോൾ നല്ല പോലെ ഒന്ന് പിച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ നൂലും സെപ്പറേറ്റ് ആയിട്ട് കിട്ടണം കേട്ടോ. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എല്ലാ ഭാഗത്തും ബട്ടറിൻ്റെയും ഓയിലിൻ്റെയും മിക്സ് ആവുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചീസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് കുനാഫ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, പാനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ഇതിലേക്ക് ചീസ് ഇങ്ങനെ ക്രീം ചീസിൻ്റെ സ്ക്വയർ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്യൂബ് എടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ സ്പ്രെഡഡ് ചീസ് ഉണ്ടല്ലോ, അതാണെങ്കിലും കുഴപ്പമില്ല. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പൊക്കെ നമ്മൾ കുനാഫയിലേക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ക്രീം വീട്ടിൽ തന്നെ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. അപ്പോൾ കുറച്ച് കുനാഫ ഡോ ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ചീസിൻ്റെ ഒരു കഷ്ണം ഇതിൽ വെച്ചിട്ട് നമ്മുടെ സമൂസൻ്റെ ഷേപ്പിലൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമൂസ ഷീറ്റൊക്കെ വെച്ചിട്ട് കറക്റ്റ് ചെയ്യുന്ന പോലെ ഒന്നും അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടൂല. ഇതിങ്ങനെ നൂലായത് കാരണം തന്നെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. നമുക്കിതിനെ എന്താ പറയുക, മസാലയുടെ ഒരു ആവശ്യമോ ഒരു ഫില്ലിങ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ചീസ് കുനാഫ ഡോ ഒക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ട്രെയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് ബേക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാനിൽ ചെയ്യുന്നതൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ള ബട്ടറിൻ്റെ ഓയിലിൻ്റെ മിക്സ് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നല്ല പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബട്ടറിൻ്റെ ഈ ഒരു മിക്സ്, ഈ ഒരു നനവ് കാരണമാണ് നമ്മുടെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായി നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ്. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഓവനിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റാണ് ടൈം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയം നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് പഞ്ചസാര 1/4 കപ്പ് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ വെള്ളം കൂടിപ്പോണ്ട കേട്ടോ. 1 കപ്പ് പഞ്ചസാരക്ക് 1/4 കപ്പ് വെള്ളം മതി. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഒരു ചെറുനാരങ്ങയുടെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് പഞ്ചസാര അലിയിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, ഒരു നൂൽപ്പരുവാകുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. പഞ്ചസാര ഒന്ന് അലിഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾ തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചാൽ മതി. നമ്മുടെ ഇത് കുനാഫ റെഡിയാവുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, റോസ് വാട്ടറോ എന്തെങ്കിലും ഫ്ലേവറായിട്ടുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഷുഗർ സിറപ്പിലേക്ക് ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല പോലെ പഞ്ചസാര ഒന്ന് അലിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കുനാഫയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ കുനാഫ അല്ല കേട്ടോ, കുനാഫ സമൂസ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമുക്കിത് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഷുഗർ സിറപ്പ് ഒന്നും കൂടെ കുറച്ചും കൂടെ ഒന്ന് സെർവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സ്വീറ്റാണ്, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ട അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.